ഇപ്പോൾ ഈ കാണുന്നത് പെപ്പർ തെക്കൻ എന്ന കുരുമുളക് ചെടി കായ്ച്ച് നിൽക്കുന്നതാണ്. ഇത് പ്ലാന്റ് ചെയ്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. ഒന്നര വർഷം കഴിഞ്ഞൊരു പെപ്പർ തെക്കൻ്റെ തോട്ടമാണിത്. ഏകദേശം എല്ലാം തിരിയിട്ട് തുടങ്ങിയതും കായ്ച്ച തുടങ്ങിയതുമൊക്കെ ഉണ്ട്. പിന്നെ അതിൽ തന്നെ കുറച്ച് വേറെ വെറൈറ്റീസ് ആയിട്ടുള്ള കുരുമുളകുകളുമുണ്ട്. ഇവിടെ ഏകദേശം 650 പെപ്പർ തെക്കൻ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പെപ്പർ തെക്കനാണ്. ഇത് തിരുവനന്തപുരം കാട്ടാക്കട ചെമ്പൂര് കീഴ്പ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ജയലാൽ എന്ന് പറയുന്ന കർഷകൻ, ഒരു യുവ കർഷകൻ കൃഷി ചെയ്തിരിക്കുന്നതാണ്. അത്രയ്ക്ക് വലിയ സംരക്ഷണമൊന്നും കൊടുത്തിട്ടില്ല ഇതിന്. പക്ഷേ ഇത് കുറച്ചുകൂടെ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലൊരു സംരക്ഷണം കൊടുത്തിരുന്നെങ്കിൽ ഇത് കുറേ കൂടെ നല്ല ബെറ്റർ ആയിട്ട് വളരുമായിരുന്നു. നമ്മളൊരു കുരുമുളക് ചെടി നടുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, അതിന് നമ്മളതിന് വളപ്രയോഗം നടത്തുന്നത് പോലെ തന്നെ മുഖ്യമാണ് അതിൽ മരുന്ന് പ്രയോഗം. അതിൻ്റെ വളരുന്ന സമയത്ത് അതിൻ്റെ തളിരുകൾ പുഴു നശിപ്പിക്കാതെ വണ്ണം മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള തളിരുകളിൽ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ മണ്ണിൽ വെച്ച് കൃമികീടങ്ങൾ ശല്യം ചെയ്യാതെ അതിന് മണ്ണിൽ മരുന്ന് കലക്കി കൊടുക്കണം. ഇത് പെപ്പർ തെക്കനാണ് കായ്ച്ചു നിൽക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് കായ്ച്ചിരിക്കുന്നത്. സൂപ്പറായിട്ടാണ് കായ്ച്ചു നിൽക്കുന്നത്. ഇത് ആദ്യം കായ്ച്ചതാ. നല്ല അടിപൊളിയായിട്ടാണ് കായ്ച്ചിരിക്കുന്നത് പെപ്പർ തെക്കൻ. സൂപ്പറായിട്ടാണ് കായ്ച്ചു നിൽക്കുന്നത്. വളരെ നല്ലൊരു കൊടി തന്നെയാണ് പെപ്പർ തെക്കൻ. പിന്നെ മറ്റു പുതിയൊരു വെറൈറ്റി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഹൈറേഞ്ച് ബ്ലാക്ക് എന്ന് പറയുന്നൊരു വെറൈറ്റി കൂടി ഉണ്ട്. അത് കായ്ക്കാൻ തുടങ്ങിയിട്ടില്ല. അതിനുമുമ്പ് വേറൊരു കൂടി പരിചയപ്പെടുത്താം. ഇത് പന്നിയൂരൊന്നിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഒരു കൊടിയാണ്. നല്ല ഹൈറ്റിലത് കയറിപ്പോയിട്ടുണ്ട്. ഇത് ഒന്നര വർഷം പ്രായമാകുന്നതേ ഉള്ളൂ. ഇത് അതിൻ്റെ ടോപ്പ് ഷൂട്ട് പ്ലാന്റ് ചെയ്തതാണ്. അതിൻ്റെ തിരിയും വളരെ വലുതായിട്ട് നിൽക്കുന്നു. അത് മുകളിലെല്ലാം കായ്ച്ച് തുടങ്ങി. അതും നല്ലതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ഹൈറേഞ്ച് ബ്ലാക്കിൻ്റെ ഒരു 4 വെറൈറ്റീസ് ഉണ്ട്. അതിലൊരു വെറൈറ്റി ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ കൊടിയാണിത്. ചെറുതായി തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. തിരി നേരത്തെ ഉണ്ടായിരുന്നു, ഞാനത് അടർത്തി കളഞ്ഞു. ഇപ്പോൾ രണ്ടാമത് വീണ്ടും തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ കൊടിയാണിത്. ഇത് ഭയങ്കരമായിട്ട് ഇറുകെ പിടിക്കുന്ന ഒരു കൊടിയാണ്. വളരെ നല്ല കൊടിയാണിത്. ഒറ്റത്താര് തന്നെയാണ്. ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫുള്ള് മണി പിടിക്കുന്ന ഒരു വെറൈറ്റി കൊടിയാണ് ഇത്. തൈക്കൊടിയാണ്, കുഞ്ഞുകൊടിയാണ്. ഭയങ്കര വളർച്ച കൂടുതലാണ്. സ്പീഡ് കൂടുതലുള്ള ഒരു കൊടിയാണിത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ അധികമായിട്ട് പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് വേറൊരു പ്ലോട്ടിൽ പെപ്പർ തെക്കൻ ഒരു 600 കോടി ചെയ്തിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിലൊരു 1000 കോടി ഇവിടെ ചെയ്തിട്ടുണ്ട്. കുമ്പുക്കൽ കുറേ ചെയ്തിട്ടുണ്ട്. കുമ്പുക്കൽ പ്രധാനമായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന ഷെയ്ഡിലേക്ക് വേണ്ടി മാത്രമാണ്. ഷെയ്ഡിലാണ് കുമ്പുക്കൽ കൂടുതലായിട്ട് ബെറ്റർ പെർഫോമൻസ് കാണിക്കുന്നത്.
പിന്നെ കുമ്പക്കല്ല് ആ വേനൽക്കാലത്ത് നല്ല വെള്ളം കൊടുത്ത് സംരക്ഷിക്കണം. അതിനാൽ കുമ്പക്കല്ലിന് വേനൽക്കാലത്ത് വെള്ളം കൊടുത്ത് സംരക്ഷിക്കണം. പിന്നെ പെപ്പർ തെക്കൻ എന്ന് പറയുമ്പോൾ അത് ഷെയ്ഡിലത്തേക്ക് പറ്റത്തില്ല, ഷെയ്ഡിലത്തേക്ക് അത് കായ്ഫലം മോശമായിട്ട് കാണിക്കും. അതുകൊണ്ട് ഷെയ്ഡിലത്തേക്ക് പെപ്പർ തെക്കൻ അധികമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഷെയ്ഡില്ലാത്തടത്ത് പെപ്പർ തെക്കൻ സൂപ്പർ പെർഫോം കാണിക്കുന്നുണ്ട്. ഞാൻ താങ്ങപരമായി ഉപയോഗിച്ചിരിക്കുന്നത് കൂടുതലും ശീമക്കുന്നയാണ്. ശീമക്കുന്ന മെച്ചമായിട്ട് തോന്നുന്നില്ല പക്ഷെ. ശീമക്കുന്നയ്ക്ക് നല്ല സംരക്ഷണം കൊടുത്തില്ലേ അതിൽ തണ്ടു തുരപ്പം പുഴു വന്നിട്ട് അതിനെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ശീമക്കുന്നയേക്കാൾ പ്ലാവെല്ലാമാണ് നല്ലത്. പ്ലാവ് അതെല്ലാം പ്ലാവിൽ കയറ്റിയിരിക്കുന്നതാണ്, നല്ല ഹൈറ്റാണ് കയറിപ്പോകുന്നുണ്ട്. പിന്നെ സിയോൻ മുണ്ടി ഒന്ന് രണ്ട് കൂടി ചെയ്തിട്ടുണ്ട്. സിയോൻ മുണ്ടി എല്ലാം പെപ്പർ തെക്കനാണ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇത് കൃഷി ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതിന് മെയിനായിട്ട് മരുന്ന് പ്രയോഗം, അതിനെ ജീവനോടെ നമ്മൾ സംരക്ഷിക്കുക. ഇതെല്ലാം കൂമ്പുക്കലാണ്. കൂമ്പുക്കലും വളരെ നന്നായിട്ടാണ് കാണിക്കുന്നത്. ഞാനിവിടെ അധികം ഡിസ്റ്റൻസ് ഒന്നും കൊടുക്കാതെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് കൊടികൾ തമ്മിൽ ഒരു 5 അടി അകലമൊക്കെ ഉള്ളൂ, അതിലും കുറവുള്ളതുകൊണ്ട്. അപ്പോൾ ഞാനങ്ങനെ അകലം കുറച്ച് ചെയ്യാനായിട്ടുള്ള കാരണം കൊടിക്ക് കേട് ഒക്കെ വന്ന് നമുക്ക് നാശം സംഭവിച്ചാലും ബാക്കി കൊടികൾ കിട്ടും. പിന്നെ ഇവിടെ അല്പം ചൂട് കൂടിയ പ്രദേശമാണ് വേനൽക്കാലമാകുമ്പോൾ. അപ്പോൾ അധികം അകലാകുമ്പം ചൂട് കൂടുതൽ ബാധിക്കും. അല്പം ഇതായി നിന്ന് അത് ചൂടധികം ബാധിക്കത്തില്ല. ഇതൊരു കുമ്പുക്കൽ കൂടിയാണ്. ഇതൊരു 2 വർഷം ആയില്ല, ആ 2 വർഷമായി, ഏകദേശം 2 വർഷമായ ഒരു കുമ്പുക്കൽ കൂടിയാണത്. പ്ലാവയിൽ കയറ്റിയിരിക്കുന്നത്. രണ്ട് വർഷമായി നല്ല 10-15 അടി പൊക്കത്തിൽ കൂടുതലായി നല്ല കായ്ച്ചു നിൽക്കുകയാണത്. നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്, കായ്ച്ച കൂടിയാണ് കുമ്പുകൾ. പിന്നെ ഇത് അതുപോലെ ഒരു കൊറ്റനാടൻ കൂടിയാണ്. ഈ കൊറ്റനാടൻ കൂടി അത് നന്നായിട്ട് ഹൈറ്റിൽ കയറി കായ്ച്ചിരിക്കുകയാണ്. കൊറ്റനാടന് ഏത് വേനലായിരുന്നാലും ഒരു പ്രശ്നമില്ല, വെയിൽ അതിജീവിക്കേണ്ട ശക്തിയാണ് കൊറ്റനാടൻ കുടിക്കുള്ളത്. വളരെ നല്ല കുടിക്കുക. ഇതടുത്ത് നിൽക്കുന്ന പെപ്പർ തെക്കന, പെപ്പർ തെക്കന നല്ല സൂപ്പറാണ് കായ്ച്ചിരിക്കുകയാണ് പെപ്പർ തെക്കൻ. പിന്നെ ഇത് ഹൈറേഞ്ച് ബ്ലാക്കിൽ പെട്ട കുരുമുളകാണ്. ഹൈറേഞ്ച് ബ്ലാക്ക്, ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ്. ഇത് ഈ ബാക്കി അടുത്തിരിക്കുന്ന തോട്ടത്തിലെ കൊടികളെക്കാളും 1 വർഷം ഇളയതാണ് ഈ ഹൈറേഞ്ച് ബ്ലാക്കിൻ്റെ കൊടികൾ. ഇത് ഹൈറേഞ്ച് ബ്ലാക്കാണ്. ഇത് 1 വർഷം പ്രായമായില്ല, ആകുന്നതേ ഉള്ളൂ. ഭയങ്കര വളർച്ചയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നല്ല ബെറ്റർ കായുമാണ്.
ഇത് പിന്നെ കരിമുണ്ട, ഒരു നല്ല വെറൈറ്റി കരിമുണ്ടയാണിത്. ഇത് പന്നിയർ വൺ, പന്നിയർ വൺ നല്ല ഹൈറ്റിൽ കയറി പോകുന്നു, പക്ഷേ സൈഡിൽ അധികമായിട്ട് കണ്ണി കന്മാർ വരുന്നില്ല, സൈഡ് അധികമായിട്ട് അത് വികസിക്കുന്നില്ല. അപ്പോൾ ആ ഒരു പ്രശ്നമാണ് എനിക്ക് ഈ പന്നിയർ ഒന്നിൽ കാണുന്നത്. അതിൻ്റെ അടുത്തേക്കുന്ന കുമ്പുക്കലൊക്കെ സൈഡ് പെട്ടെന്ന് നന്നായിട്ട് വികസിച്ചു. ഇത് രണ്ട് വർഷം പ്രായമായതാണ് ഈ കുമ്പുക്കൽ. കുമ്പുക്കൽ ഇതെല്ലാം രണ്ട് വർഷം പ്രായമായതാണ്. ഇത് ഇവിടെ ഒരേക്കർ അടുപ്പിച്ചുള്ള സ്ഥലത്തിൽ 1000 കൂടി ചെയ്തിരിക്കുക. ഇതിവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് അധികമായിട്ട് ആരും കുരുമുളക് കൃഷി ഇങ്ങനെ ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ പാരമ്പര്യമായിട്ട് കുരുമുളക് കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളറിയാം, പിന്നെ യൂട്യൂബിലെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് സംരക്ഷിച്ചാൽ നന്നായിട്ടത് വളർന്ന് ഹൈറ്റിൽ കയറി പോകുന്നു. ശീമക്കൊന്നും ഒരു പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. ഇത് അധികമായിട്ട് ഇങ്ങനെ കാടൊന്നും മാറ്റത്തില്ലേ ഈ കളയെന്നും, ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മാത്രം മാറ്റും. അത് ശീമക്കൊന്നായതിനാലാണ് പിന്നെ മാറ്റ കൂടുതൽ കാട് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് അധികമായിട്ട് കാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് 1.5 വർഷം പ്രായമായ കൊടിയാണ്. അതിൽ നല്ല ഹൈറ്റിൽ കയറിപ്പോയ കൊടിയുണ്ട്. ഇതെല്ലാം നല്ല ഹൈറ്റിൽ കയറിപ്പോയി, 15 അടി ഹൈറ്റിൽ വരെ കയറിപ്പോയ കൊടികളുണ്ട്. പിന്നെ ഏകദേശം 1.5 വർഷം തോളം കുറച്ച് ഷെയ്ഡ് ആവശ്യമാണ്. 1 വർഷം മസ്റ്റായിട്ട് അതിന് ഷെയ്ഡ് കൊടുത്ത് നമ്മൾ കുരുമുളകിനെ സംരക്ഷിക്കുക. വീടിൻ്റെ അടുത്തെല്ലാം ഫുള്ളും ചെയ്തിട്ടുണ്ട്. ഒരല്പം പോലും സ്ഥലം വേസ്റ്റ് ആവാതെ ഫുള്ളും കുരുമുളക് ചെയ്തിരിക്കുന്നത്. എനിക്ക് അങ്ങനൊരു സ്വഭാവമുണ്ട്, ഒരല്പവും സ്ഥലം വേസ്റ്റ് ആവാൻ പാടില്ല. ഒരു കൃഷി ചെയ്താൽ ആ ഒരു പ്ലാന്റേഷൻ ഫുള്ളും ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു ഇത്. പിന്നെ കുറച്ച് വാഴ ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് അത് തണലിന് വേണ്ടി അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ. ഇത് കുമ്പുക്കലാണ്, കവുങ്ങിൻ്റെ അടുത്ത് ചെയ്തിരിക്കുന്ന കുമ്പുക്കലാണ്. ഇത് കുമ്പുക്കലാണ്. ഷെയ്ഡിലെല്ലാം ഈ കുമ്പുക്കൽ പെർഫോം ചെയ്യുന്നത് പോലെ ഒരു കൊടിയും കായ്ക്കത്തില്ല ഷെയ്ഡിൽ. ഒരു കൊടിയും ഇതുപോലെ ബെറ്ററായിട്ട് നിൽക്കത്തില്ല ഷെയ്ഡിൽ. പക്ഷേ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെളിച്ചത്തിൽ നല്ല വേനൽക്കാലമാകുമ്പോൾ അതിന് കുറച്ച് വെള്ളം കൊടുത്ത് സംരക്ഷിക്കുന്നത്. നമ്മുടെ ഈ തിരുവനന്തപുരത്തെ കാലാവസ്ഥയിൽ ഇവിടെ അല്പം ചൂട് കൂടുതലാണ്. അതുകൊണ്ടാണ് കൂടുതലായിട്ട് കുമ്പുക്കൽ കൂടുതലായിട്ട് ചെയ്യാത്ത, ചൂട് കൂടുതലായതുകൊണ്ട്. ഇതൊരു കരിമുണ്ട, ഇവിടെ നമ്മുടെ നാട്ടിലുള്ള കരിമുണ്ട്. അത് നല്ലതായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്, നന്നായി കായ്ച്ചിട്ടുണ്ട്. അത്യാവശ്യം ആദ്യത്തെ ഇതിപ്പോൾ 1 വർഷം ആയതേ ഉള്ളൂ, 1 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അതൊരു ടോപ്പ് ഷൂട്ട് എടുത്ത് നട്ടതാണ്, അതാണ് നേരത്തെ കായ്ച്ചത്. പിന്നെ വെള്ളമുണ്ടിയുണ്ട്, കുറച്ച് നീലമുണ്ടി 1-2 കുടിയുണ്ട്, വെള്ളമുണ്ടി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഏകദേശം 10-20 വെറൈറ്റി ചെയ്തിട്ടുണ്ട്. ഇത് ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡിൻ്റെ കൊടിയാണിത് തൈ. ഇത് കുറച്ച് ദിവസമായുള്ളൂ, ചെറുതിലേ തന്നെ കണ്ണി കുത്തി വരുന്നു, ഭയങ്കര വളർച്ചയുള്ളതാണ്. ഇത്
ഇപ്പോൾ ഒരു 3 മാസം 4 മാസത്തെ പ്രായം ആവുന്നതേ ഉള്ളൂ ഓറഞ്ച് ബ്ലാക്ക് ഗോൾഡ്. പെട്ടെന്ന് കണ്ണി കുത്തുന്നു അതിൻ്റെ ഒരു സ്വഭാവം. പിന്നെ ഇത് കൊറ്റനാടൻ കുടിക്കുക. കൊറ്റനാടൻ വളരെ സൂപ്പറായിട്ട് എനിക്ക് തോന്നുന്നത്, സൂപ്പർ കൊടിയായിട്ടാണ് തോന്നുന്നത് കൊറ്റനാടൻ. ഇതൊക്കെയാണ് എൻ്റെ കുരുമുളക് കൃഷി വിശേഷങ്ങൾ. ഇത്രയും സമയം ഞാനാണ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്.